സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുകയാണെങ്കിൽ ഡാമുകൾ തുറക്കേണ്ടി വരുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നദികളിൽ അപകടകരമാം വിധം ജലനിരപ്പ് ഉയരുകയാണ്. എങ്കിലും സംസ്ഥാനത്തെ സ്ഥിതിഗതികളെക്കുറിച്ച് ആശങ്ക വേണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മഴക്കെടുതിയിൽ 22 പേർ മരിച്ചതായും മുഖ്യമന്ത്രി സ്ഥിരീകരിച്ചു. അപായ സാധ്യതയുള്ള മേഖലകളിൽ നിന്ന് മാറാൻ ശങ്കിക്കരുത്, പരിഭ്രാന്തരാകുകയുമരുത്. കഴിഞ്ഞ വർഷത്തേതിന് സമാനമായി തീവ്ര പ്രളയത്തിന് സാധ്യതയില്ല. ഏത് സാഹചര്യവും നേരിടാനുള്ള സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്. അണക്കെട്ടുകളുടെ ജലനിരപ്പ് നിരീക്ഷിക്കാൻ നിർദ്ദേശം നൽകി. അണക്കെട്ട് തുറക്കുമ്പോൾ മുന്നറിയിപ്പ് നൽകുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. 3 ദിവസമായിട്ടും കനത്ത മഴയാണ് സംസ്ഥാനത്ത് പെയ്യുന്നത്. നദികളിൽ അപകടകരമാം വിധം വെള്ളമുയരുന്നു. ഇത് ചൂണ്ടിക്കാട്ടി കേന്ദ്ര ജല കമ്മീഷന്റെ മുന്നറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. അടുത്ത 24 മണിക്കൂർ അതിശക്തമായ മഴയുണ്ടാകുമെന്നാണ് കേന്ദ്രത്തിന്റെ പ്രവചനം. രാത്രിയോടെ ശക്തി കുറഞ്ഞാലും മലയോര മേഖലകളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദുരന്തം നേരിടാൻ ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. അതിതീവ്ര മഴയാണുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ വിവിധ നദികളിൽ അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പെരിയാർ, വളവട്ടണം പുഴ, കുതിരപ്പുഴ, പൂമൻ പുഴ, അങ്ങനെ കുറെ നദികളിൽ വെള്ളം ഉയർന്നിട്ടുണ്ട്. ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കേന്ദ്ര ജല കമ്മീഷന്റെ മുന്നറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. അടുത്ത 24 മണിക്കൂറും അതിശക്തമായ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് പ്രവചനം അങ്ങനെയാണ്, അതിശക്തമായ മഴയുണ്ടാകുമെന്നാണ് പ്രവചിച്ചിട്ടുള്ളത്. ഇപ്പൊ രാത്രിയോടെ ശക്തി കുറഞ്ഞാലും മലയോര മേഖലകളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പാണ്. കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ അതിതീവ്ര മഴയാണ് പെയ്യുന്നത്. ഓഗസ്റ്റ് 15-ന് വീണ്ടും മഴയുണ്ടാകാൻ സാധ്യതയുണ്ട്. തമിഴ്നാട്ടിലെ ഒരു കനാൽ തകർന്നതിനാൽ ചാലക്കുടി പുഴയിലേക്ക് വെള്ളം അമിതമായി വരുന്നുണ്ട്. തീരപ്രദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മേപ്പാടിയിൽ വലിയ ഉരുൾപൊട്ടലാണ് റിപ്പോർട്ട് ചെയ്തത്. 2 കുന്നുകൾക്കിടയിലുള്ള സ്ഥലം ഒലിച്ചുപോയി. രക്ഷാപ്രവർത്തനത്തിനായി എയർഫോഴ്സിന്റെ സേവനം ആവശ്യപ്പെട്ടു. ദേശീയ ദുരന്ത പ്രതികരണ സേനയുടെ 13 ടീം രക്ഷാപ്രവർത്തനത്തിന് എത്തിയിട്ടുണ്ട്. ഇതുവരെ സംസ്ഥാനത്ത് 315 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് തുടങ്ങിയിരിക്കുന്നതെന്നും 22,165 പേരെ ക്യാമ്പുകളിലേക്ക് മാറ്റിയെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.